Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Pranam Mataji. Hare Krishna. Hare Krishna Mataji. Shri Gurudevi. Shri Chaitanya Sthapitam Vandeham Sri Guru Sriyutapatakamallam Sri Gurum Vaishnavamscha Sri Rupam Sagrajatam Sahagana Raghunadanvitam Tam Sajivam Sadhuidam Savadudam Parijanasuhitam Krishna Chaitanya Devam Sri Radha Krishna Padam Sahagana Lalita Sri Vishakhanvitamscha Namo Vishnu Padaya Krishna Prishtaya Bhutale Srimate Jayapataka Swamini Namine Namacharya Padaya Nidai Kripapradayini Gaurakatha Damadaya Nagara Gramatarine Namo Vishnu Padaya Krishna Prishtaya Bhutale Srimate Bhaktivedanta Swamini Namine Namaste Saraswate Devi Gauravani Pracharine Nirvishesha Shunyavadi Paschatya Destarine Vanchakalpatarubhasya Kripa Sindhu Bhevaccha Patitanam Pavanebhyo Vaishnavebhyo Karuna Sindhu Deenabandho Jagat Kanda Namostute Takta Kanchana Gaurangi Radhe Vrindavaneshwari Shahanasute Devi Pranamami Hari Priye Jai Sri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaur Bhaktavrinda Hare Krishna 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 Hare Hare ഷോർട്ട് ഭാഗവതൻ ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തേ ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 11. ഭഗവാൻ ദ്വാരകയിലേക്ക് പ്രവേശിക്കുന്നു. ശ്ലോകം 25. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയോ നിവാസോ യസ്യോരഃ പാനപാത്രം മുഖം ദൃശാം ബാഹവോ ലോകപാലാനാം സാരംഗാണാം പദാംബുജം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ശ്രിയോ നിവാസോ യസ്യോരഃ പാനപാത്രം മുഖം ദൃശാം. ശ്രിയോ നിവാസോ യസ്യോരഃ പാനപാത്രം മുഖം ദൃശാം. ബാഹവോ ലോകപാലാനാം സാരംഗാണാം പദാംബുജം. ദേവതയുടെ നിവാസ വാസസ്ഥലം. യസ്യ ആരുടെ. പുരഹ മാറിടം. പാനപാത്രം മുഖം വദനം. ദൃശാം നയനങ്ങളുടെ. ബാഹവഃ ബാഹുക്കൾ. ലോകപാലാന കാര്യനിർഭരരായ ദേവന്മാരുടെ. സാരംഗാണ സത്തയെ അഥവാ സാരാംശത്തെ കുറിച്ച് മാത്രം സംസാരിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്ന ഭക്തരുടെ. പദാംബുജം പാദകമലങ്ങൾ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംസ്കൃത പ്രഭുവാക്കിച്ച്. ഭഗവാന്റെ മാറിടം ഐശ്വര്യ ദേവതയുടെ ധാമമാകുന്നു. മനോഹരമായത് എല്ലാറ്റിനെയും കുതിക്കുന്ന നയനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ചന്ദ്രസമാനമായ വദനം പാനപാത്രമാകുന്നു. അദ്ദേഹത്തിന്റെ ബാഹുക്കൾ കാര്യനിർവാഹകരായ ദേവന്മാരുടെ വിശ്രമ സ്ഥലമാകും. ഭഗവാനെ ഒഴികെ മറ്റൊരു വിഷയത്തെക്കുറിച്ചും ഒരിക്കലും സംസാരിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യാത്ത ശുദ്ധ ഭക്തരുടെ അഭയസ്ഥാനമാകുന്നു അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങൾ. ഇതില് ഒരു പാരഗ്രാഫ് നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്താണ്. ഇവിടെ എന്താ പറയുന്നത്? അതായത് ഇവിടെ ദ്വാരകയിലുള്ള നിവാസികൾ എല്ലാവരും അല്ലെ, സ്ത്രീകളായിട്ടുള്ളവര് മട്ടുപ്പാവില് കയറി ഭഗവാനെ ദർശിക്കാൻ തുടങ്ങി. അതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ അവർക്ക് എന്താണ്, നമ്മൾ സ്വതവേ ആ കാലത്ത് സ്ത്രീകൾക്ക് ഉള്ളതാണ് ഒരു സ്വഭാവം, ഒരു പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി പറയുന്നത്, ലജ്ജ പറയുന്നത് അല്ലെ. അവര് ആരും
പുരുഷന്മാരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ വരില്ല. അപ്പൊ ഓരോരുത്തരും അവരവരുടെ വീടിന്റെ മട്ടുപ്പാവിൽ പോയിട്ടാണ് ഭഗവാനെ ദർശിക്കുന്നത്. അപ്പൊ അതൊരു ഉത്സവം പോലെയാണ് അവരത്. അത്രയും സന്തോഷാണ്. ഒരുപാട് വട്ടം കണ്ട ഭഗവാനെ ഇനി കാണാൻ കൊതിയില്ലാതിരിക്കുന്നില്ല ആർക്കും, അല്ലെ? പുതിയതായിട്ട് കാണുന്നത് പോലെ ഭഗവാനെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷാണ്. കണ്ടാൽ മതിയാവുന്നില്ല ഭഗവാനെ. അതാണ് അവരുടെ അവസ്ഥ. അപ്പൊ ഇവിടെ പറയാണ് ഭഗവാന്റെ മാരുടം ഐശ്വര്യ ദേവതയുടെ ധാമമാകുന്നു. അപ്പൊ ഭഗവാന്റെ മാരുടത്തിലാണ് ലക്ഷ്മി ദേവി വസിക്കുന്നത്. മനോഹരമായ എല്ലാത്തിനെയും കൊതിക്കുന്ന നയനങ്ങൾക്ക്, അതായത് നമ്മളൊക്കെ എല്ലാവർക്കും നല്ലത് മാത്രം കാണാനും കേൾക്കാനും, അല്ലെ? അതാണ് എല്ലാവർക്കും ആഗ്രഹം. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാനെ കാണുന്നത് അത്രയും സന്തോഷമാണ്, അത്രയും പാനപാത്രമാകുന്നു എന്നാണ് പറയുന്നത്. ഭഗവാനെ കണ്ണുകൊണ്ട് കുടിക്കുകയാണ് ചെയ്യുന്നത് എല്ലാവരും. അദ്ദേഹത്തിന്റെ ബാഹുക്കൾ, അതായത് ദേവന്മാരുടെ വിശ്രമ സ്ഥലമാണ്. ഭഗവാന്റെ കൈകളിലാണ് ദേവന്മാര് വിശ്രമിക്കുന്നത്. ഭഗവാൻ ഒഴികെ, അതായത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്, ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്, അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ അഭയസ്ഥാനമാണ്. ഭഗവാനാണ് അഭയം. അതാണ് ഭഗവാന്റെ പാദപങ്കജങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ആദ്യത്തെ പാരഗ്രാഫിൽ ഭഗവാന്റെ ധാമത്തെ കുറിച്ചാണ് പറയുന്നത്. ചിന്താമണി ധാമം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഭഗവാന്റെ ധാമം. അവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ, അതായത് വീടുകളും കൊട്ടാരങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ചിന്താമണി കല്ല് കൊണ്ടാണ്. ഒരു സ്പെഷ്യൽ, നമ്മൾക്ക് ഇവിടെ കിട്ടാത്ത കല്ലായതുകൊണ്ട് അതിനെ ഉപമിക്കാൻ നമുക്ക് പറ്റില്ല. ഏറ്റവും മനോഹരമായ കല്ലാണ് ചിന്താമണി കല്ല്. അത്രയും വിശേഷപ്പെട്ടതാണ്. വേറെ എവിടെയും നമുക്ക് അവൈലബിൾ അല്ലാത്തതാണ്. അപ്പൊ ഭഗവാന്റെ ധാമത്തിലെ എല്ലാ കെട്ടിടങ്ങളും ചിന്താമണി കല്ലുകൊണ്ട് നിർമ്മിച്ചതാണെന്ന് പറയുന്നു. അതുപോലെ അവിടെ കൽപ്പവൃക്ഷങ്ങളാണ്. എന്ത് ആഗ്രഹിച്ചാലും നമുക്ക് തരുന്ന കൽപ്പവൃക്ഷങ്ങളാണ് അവിടെ ഉള്ളത്. അവിടെ ഭഗവാൻ എന്തിലാണ് എൻഗേജ് ചെയ്തിരിക്കുന്നത്? സുരഭി പശുക്കളെ മേയ്ക്കുന്നതിൽ എൻഗേജ് ചെയ്തിരിക്കുകയാണ് എന്ന് പറയുന്നു. പിന്നെ അവിടെ നമ്മൾ കണ്ടു ദേവന്മാരൊക്കെ ഭഗവാനെ, നമ്മള് ഭരണകർത്താക്കൾ ആരെയാണ് ആശ്രയിക്കേണ്ടത്? ശരിക്കും യുധിഷ്ഠിരനൊക്കെ ആരെയാണ് ആശ്രയിച്ചിട്ടുള്ളത്? ഭഗവാനെയാണ് ആശ്രയിച്ചിട്ടുള്ളത്, അല്ലെ? അപ്പൊ ഭരണകർത്താക്കളായിട്ടുള്ളവരെ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാലാണ് അവർക്കും സംരക്ഷണം കിട്ടും, അവരുടെ സംരക്ഷണത്തിലുള്ളവർക്കും സംരക്ഷണം കിട്ടും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പോ ദേവന്മാരായിട്ടുള്ളവരും ഭഗവാന്റെ ആശ്രിതത്തിലാണെങ്കിൽ മാത്രമാണ് അവർക്കും എല്ലാ പ്രോബ്ലത്തിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സമാധാനം കിട്ടുള്ളൂ. ഭഗവാനാണ് അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അതാണ് നമ്മൾ ആ ഒരു പാരഗ്രാഫിൽ കണ്ടത്. അടുത്ത പാരഗ്രാഫ് നോക്കാം നമുക്ക്. സർവ്വതിന്റെയും അന്തസത്ത പരമപുരുഷനായ ഭഗവാനാകുന്നു. അദ്ദേഹം സാരം എന്ന് വിശേഷിപ്പിക്കുന്നു. അദ്ദേഹത്തെ കുറിച്ച് പാടുകയും സംസാരിക്കുകയും ചെയ്യുന്നവരെ സാരംഗർ അഥവാ ശുദ്ധഭക്തർ എന്ന് വിശേഷിപ്പിക്കുന്നു. ശുദ്ധഭക്തർ സദാ ഭഗവത് പാദാംബുജങ്ങളെ അഭിലഷിക്കുന്നു. ഭഗവത് പാദപങ്കജങ്ങളിൽ ഭക്തരാൽ അതീന്ദ്രിയമായി ആസ്വദിക്കപ്പെടുന്ന വിശിഷ്ടമായ തേനുണ്ട്. അപ്പൊ നമ്മള് കാലുണ്ടെന്ന ഭഗവാനെ കണ്ടിട്ടുണ്ടാവും, അല്ലെ? ആലിലക്കണ്ണൻ, കാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആലിലക്കണ്ണനെ എല്ലാരും കണ്ടിട്ടുണ്ടാവും, അല്ലെ? അതിന്റെ കാരണം ഇതാണ്. ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ഭക്തരാൽ അതീന്ദ്രിയമായി ആസ്വദിക്കപ്പെടുന്ന വിശിഷ്ടമായ തേനുണ്ട്. ഭക്തർ സദാ തേനിന് പിറകെ പായുന്ന തേനീച്ചകളെ പോലെയാണ്. അപ്പോ എന്താണ് എന്റെ കാലിന്റെ പ്രത്യേകത എന്ന് ഭഗവാന് തന്നെ അറിയാൻ വേണ്ടിയാണ് അത്രേ ഭഗവാൻ ആ കാല് കുടിച്ചത്. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലാണ് അതീന്ദ്രിയമായ ആ തേനുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന്റെ ഭക്തന്മാരൊക്കെ ആ പാതാരവിന്ദങ്ങളെ മുറുകെ പിടിക്കുന്നത്. അപ്പൊ അതറിയാൻ വേണ്ടിയാണ് അത്രേ ഭഗവാൻ കുട്ടിയായിട്ട് കാല് കുടിച്ചത്. അതായത് എന്റെ ഈ കാലിന് എന്താ പ്രത്യേകത എന്ന് സ്വയം അറിയാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനെ സാരം, എല്ലാത്തിന്റെയും സാരം, അന്തസത്തയാണ് ഭഗവാൻ, അല്ലെ? എല്ലാത്തിന്റെയും എസൻസ് ആണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ സാരം എന്ന് പറയുന്നു. ആ ഭഗവാനെ കുറിച്ച് പാടിപ്പുകഴ്ത്തുന്നവരെ സാരംഗർ എന്നും പറയുന്നുണ്ട്. ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശ്രേഷ്ഠ ഭക്ത ആചാര്യനായ ശ്രീ രൂപഗോസ്വാമി ഈ പങ്കജത്തിലെ തേനിനെ കുറിച്ച് സ്വയം തേനീച്ചയോട് സാമ്യപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം ഒരു ഗാനം ആലപിച്ചിരിക്കുന്നു. അപ്പോ രൂപഗോസ്വാമി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ തേനിനെ കുറിച്ച് ഒരു ഗാനം ആലപിച്ചിരിക്കുന്നു. അല്ലയോ എന്റെ ശ്രീകൃഷ്ണ ഭഗവാനെ, ഞാൻ എന്റെ പ്രാർത്ഥനകൾ അങ്ങേക്ക് സമർപ്പിക്കുന്നതിനായി യാചിക്കുന്നു. എന്റെ മനസ്സ് തേനീച്ചയെ പോലെ അല്പം തേനിനായി കേഴുന്നു. ആകയാൽ ദയവായി എന്റെ തേനീച്ച സമാനമായ മനസ്സിന് സർവ്വ അതീന്ദ്രിയ മധുവിന്റെയും ഉറവിടമായ അങ്ങയുടെ പാദകമലങ്ങളിൽ ഇടം നൽകിയാലും. വർഷങ്ങളോളം ഗാഠമായ ധ്യാനത്തിൽ നിരതരായിട്ടും ബ്രഹ്മദേവനെ പോലുള്ള മഹാദേവന്മാർ പോലും അങ്ങയുടെ പാദാംബുജങ്ങളിലെ നഖങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന രശ്മികളെ ദർശിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. എങ്കിലും അല്ലയോ അപ്രമാദഗതിയായ ഭഗവാനെ, അങ്ങയെ ശരണം പ്രാപിച്ച ഭക്തരോട് അങ്ങ് അതിയായ കൃപയുള്ളവനാകിയാൽ എന്റെ അതിയായ മോഹം അദ്വിതത്തിലുള്ളതാകുന്നു. അല്ലയോ മാധവ, അങ്ങയുടെ പാദാംബുജ സേവനത്തിനായുള്ള ശുദ്ധമായ ഭക്തി എനിക്കില്ലെന്നറിയാമെങ്കിലും അങ്ങ് അചിന്ത്യമായ വിധത്തിൽ
ശക്തിമാനാകിയാൽ അസാധ്യമായത് എന്തും നടപ്പിലാക്കുവാൻ അങ്ങേക്ക് കഴിയും. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഒരു ഭക്തന്റെ ആ ഒരു എളിമയുള്ള ഒരു ഭാവം അല്ലെ. രൂപഗോസ്വാമി പറഞ്ഞ ആരാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്, ഭഗവാന്റെ നിത്യ മഞ്ചരിയാണ്, ഭഗവാന്റെ രൂപമഞ്ചരിയാണ് അല്ലെ. ആ രൂപമഞ്ചരി ആയിട്ടുള്ള ചില രൂപഗോസ്വാമിയാണ് ഇവിടെ എഴുതുന്നത്. എന്താ എഴുതുന്നത്? ആ ഒരു തേനീച്ച ആഗ്രഹിക്കുന്ന പോലെ അത്രയും ഒരു ചെറിയ തുള്ളി തേൻ എനിക്ക് തരണം, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലുള്ള ആ ഒരു ചെറിയ തേൻ എനിക്ക് തരണം. ബ്രഹ്മാവ് പോലും ഒരുപാട് കാലം തപസ് ചെയ്താൽ പോലും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ ഒരു തുള്ളി തേൻ ആസ്വദിക്കാൻ പോയിട്ട് എന്താ അവിടെ പറയുന്നത്? എന്ത് ദർശിക്കാൻ കഴിയുന്നില്ല എന്നാ പറയുന്നത്? ആ നഖത്തിൽ നിന്നും പ്രസരിക്കുന്ന രശ്മികളെ ദർശിക്കുന്നില്ല. തേൻ പോയിട്ട് അതിന് വരുന്ന രശ്മികളെ പോലും ദർശിക്കാൻ ആർക്ക് കഴിയുന്നില്ല? ബ്രഹ്മാവിന് പോലും എത്രയോ കാലം തപസ് ചെയ്തിട്ട് പോലും സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ആ ഒരു പാതാരവിന്ദങ്ങളിലെ തേൻ തുള്ളിയാണ് ഭഗവാന്റെ ഭക്തന്മാർക്ക് കൊടുക്കുന്നത്. ഇപ്പൊ അതിലൊരു തിരി എനിക്ക് പാനം ചെയ്യാൻ തരണം, ഞാനൊരു ഭക്തനല്ല, എനിക്ക് അങ്ങനെ ഒരു ഭക്തി ഇല്ല. അതാണ് ഇവിടെ പറയുന്നത്. അല്ലയോ മാധവ, അങ്ങയുടെ ശുദ്ധമായ ഭക്തി എനിക്കില്ലെന്നറിയാമെങ്കിൽ, കണ്ടോ, അങ്ങയുടെ പാദാംബുജ സേവനത്തിനായുള്ള ശുദ്ധമായ ഭക്തി എനിക്കില്ലെന്ന് അറിയാമെങ്കിൽ, ഭഗവാന്റെ രൂപമഞ്ജരിയാണ്, ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്, എന്നിട്ടും ആ ഒരു എളിമയിലാണ് പറയുന്നത് എനിക്ക് അതിനുള്ള ഭക്തി ഇല്ല. എങ്കിലും ഭഗവാൻ പരിപൂർണനാണല്ലോ, ഭഗവാൻ ശക്തിമാനാണ്, ഭഗവാൻ എന്തും ചെയ്യാൻ പറ്റില്ലേ, ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിൽ എനിക്ക് എന്തും തരാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ എനിക്ക് തരണേ എന്ന് റിക്വസ്റ്റ് ചെയ്യണം. അപ്പൊ നമ്മളൊക്കെ എവിടെ കിടക്കുന്നു അല്ലെ. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തനായിട്ടുള്ള രൂപഗോസ്വാമി എങ്ങനെ ആയിരിക്കണം ഒരു ഭക്തൻ? എത്ര എളിമയുള്ള ആളായിരിക്കണം, എത്ര താഴ്ന്നിരിക്കണം ഒരു ഭക്തൻ എന്ന് കാണിച്ചു തരാണ്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ ആ തേൻ തുള്ളിയാണ് ചോദിക്കുന്നത്. സ്വർഗരാജ്യത്തിലെ പീയൂഷത്തെ പോലും അങ്ങയുടെ പാദാംബുജങ്ങൾ അപഹസിക്കുന്നു. ആകയാൽ ഞാൻ അവയാൽ അങ്ങേയറ്റം ആകർഷിതനായിരിക്കുന്നു. അല്ലയോ പരമ ശാശ്വത, ആകയാൽ അങ്ങയുടെ അതീന്ദ്രിയ സേവനത്തിന്റെ രുചി ശാശ്വതമായി ആസ്വദിക്കുവാൻ കഴിയുമാറ് എന്റെ മനസ്സ് അങ്ങയുടെ പാദകമലങ്ങളിൽ സ്ഥിരീകൃതമായിരിക്കുവാൻ ദയവായി അനുവദിച്ചാലും. ഭഗവത് പാദാംബുജങ്ങളിൽ ഇടം ലഭിക്കുകയാൽ മാത്രം ഭഗവത് ഭക്തർ സംതൃപ്തരാകുന്നു. അവർ അദ്ദേഹത്തിന്റെ സർവമനോഹരമായ വചനം ദർശിക്കുവാൻ കാക്ഷിക്കുകയോ ഭഗവാന്റെ ബലവത്തായ ബാഹുക്കളുടെ സംരക്ഷണം ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. അവർ സ്വഭാവേന വിനയാന്വിതരാകുന്നു. ഭഗവാൻ സദാ അത്തരം വിനയാന്വിതരായ ഭക്തരോട് ചായ്വുള്ളവനാകുന്നു. ഓ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ ഭക്തന്മാരുടെ ഒരു ക്വാളിറ്റിയാണ് ഈ വിനയത്വം അല്ലെ. അത്രയും വിനയാന്വിതരായിട്ടാണ് ഭഗവാന്റെ ഭക്തന്മാരിയ്ക്കുന്നത്. അവര് ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിന്റെ രുചി ശാശ്വതമായി ആസ്വദിക്കാൻ കഴിയുമാർ എന്റെ മനസ്സങ്ങയുടെ പാദകമലങ്ങൾ സ്ഥിരീകൃതമാക്കി തരണേ എന്നാണ് ഇവിടെ റിക്വസ്റ്റ് ചെയ്യുന്നത് അല്ലെ. സദാ ഭഗവാന്റെ പാദാഭുജങ്ങളെ സേവിക്കാൻ സാധിക്കണേ. അപ്പോ ഒരു കമ്പാരിസൺ ഇവിടെ വന്നിട്ടുണ്ട്. സ്വർഗരാജ്യത്തിലെ പീയൂഷത്തെ പോലും അങ്ങയുടെ പാദാഭുജങ്ങൾ അപഹസിക്കുന്നു. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭാഗവതം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കൂല. കാരണം എന്തുകൊണ്ടാണ്? സ്വർഗത്തിൽ ഒരു സമാധാനം ഇല്ല അല്ലെ. അവിടെ ദേവേന്ദ്രൻ പോലും ടെൻഷൻ അടിച്ച് ഓടിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ പിന്നെ ആർക്കാണ് അവിടെ സന്തോഷം കിട്ടാൻ പോണത്? അപ്പോ ഭാഗവതം പഠിച്ചു കഴിഞ്ഞാൽ, അല്ലാതെ വെറുതെ വീട്ടിലിരിക്കുന്നവർക്ക് ചിലപ്പോൾ സ്വർഗത്തിൽ വളരെ സുഖമാണെന്ന് വിചാരിച്ച് പോകണമെന്ന് ആഗ്രഹിച്ചേക്കാം. പക്ഷെ ഭാഗവതം പഠിച്ചു കഴിഞ്ഞാൽ ആരും സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യജനൈരുപസ്കൃതഃ പ്രസൂനവർഷൈരഭിവർഷിതഃ പതി വിശംഗവാസാ വനമാലയാ ബഭൗ ഘനോ യഥാർക്കോടുപചാപവൈദ്യുതൈഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പിതാദപത്രവ്യജനൈരുപസ്കൃതഃ പൂനവർഷൈരഭിവർഷിതഃ പതിഃ വിശംഗവാസാ വനമാലയാ ബഭൗ ഘനോ യഥാർക്കോടുപചാപവൈദ്യുതൈഃ. പിതാദപത്ര ധവളഛത്രം വ്യജനൈഹി ചാമരങ്ങളാൽ ഉപസ്കൃതഃ സേവിക്കപ്പെട്ട് പ്രസൂന പുഷ്പങ്ങൾ വർഷൈഹി വൃഷ്ടിയാൽ അഭിവർഷിത അപ്രകാരം മൂടപ്പെട്ട് പതിഭീതി പിശംഗവാസാഹ പീതാംബരങ്ങളാൽ വനമാലയ പുഷ്പഹാരങ്ങളാൽ ബഭൗ അപ്രകാരമായി തീർന്നു. ഘനഃ മോഹം മേഘം യഥ എന്ന പോലെ അർക്ക സൂര്യൻ ഉടുപ ചന്ദ്രൻ
ചാപ മഴവില്ല് വൈദ്യുതൈഹി മിന്നൽ പിണരാൽ വർത്തനം ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. ദ്വാരകയിലെ പൊതുവീഥിയിലൂടെ ഭഗവാൻ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശിരസ് ഒരു വെൺകൊറ്റ കുടയാൽ വെയിലിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു. വെൺചാമരങ്ങൾ അർദ്ധവൃത്താകൃതിയിൽ വീശുകയും വീഥിയിലുടനീളം പുഷ്പവർഷം നടത്തുകയും ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ പീതാംബരങ്ങളും പൂമാലകളും എല്ലാം ചേർന്ന് സൂര്യൻ, ചന്ദ്രൻ, മഴവില്ല്, മിന്നൽ എന്നിവയാൽ ഏകകാലത്ത് പരിവേഷ്ടിക്കപ്പെട്ട കാർമേഘം പോലെ തോന്നിപ്പിച്ചു. ഇപ്പൊ ഇവിടെ ഭഗവാനെ ഒരു കമ്പാരിസൺ ആണല്ലേ. എങ്ങനെയാണ് ഭഗവാൻ പോകുന്നത്? ഭഗവാനെ ഒരു കൊട, വെൺകൊറ്റ കൊട ചൂടിയിട്ടുണ്ട്. എന്തിന്? വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിട്ട് അല്ലെ. അപ്പൊ ഭഗവാൻ ഏതാണ് വസ്ത്രം ധരിച്ചിരിക്കുന്നത്? പീതാംബരധാരിയാണ് അല്ലെ. ഭഗവാന്റെ നിറമാണെങ്കിലോ മേഘത്തിന്റെ വർണ്ണം അല്ലെ, മേഘവർണ്ണനാണ് ഭഗവാൻ. അപ്പൊ എല്ലാ കളറും കൂടിയിട്ടാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ പീതാംബരങ്ങളും പൂമാലകളും എല്ലാം ചേർന്ന് സൂര്യൻ, ചന്ദ്രൻ, മഴവില്ല്, മിന്നൽ ഇങ്ങനെ എല്ലാം ഒരേ സമയത്ത് എല്ലാം കൂടെ ഒരു മേഘത്തെ പരിവേഷ്ടിക്കപ്പെട്ട ഒരു കാർമേഘത്തെ പോലെ തോന്നിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. സൂര്യൻ, ചന്ദ്രൻ, മഴവില്ല്, മിന്നൽ പിണർ എന്നിവ ആകാശത്ത് ഏകകാലത്ത് പ്രത്യക്ഷപ്പെടുകയില്ല. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്നിച്ചുണ്ടാവില്ല എന്നാണ് പറയുന്നത് അല്ലെ. സൂര്യനും ചന്ദ്രനും എപ്പോഴും എങ്ങനെയാണ്? ഒന്ന് പകലും ഒന്ന് രാത്രിയിലും ആണ് വരുന്നത്. അതുപോലെ മഴവില്ല് എങ്ങനെയാണ്? മഴ പെയ്യാറാകുമ്പോഴാണ് മഴവില്ല്, മിന്നൽ. ആ സമയത്ത് ആരുണ്ടാവില്ല? ഈ സൂര്യനും ചന്ദ്രനും ഒന്നും നമുക്ക് വിസിബിൾ ആവില്ല. അപ്പൊ ഇവിടെ എല്ലാം കൂടെ ഒന്നിച്ച് പ്രത്യക്ഷപ്പെടുകയില്ല. സൂര്യൻ ഉള്ളപ്പോൾ ചന്ദ്രപ്രകാശം അപ്രസക്തമായി തീരുന്നു. മേഘങ്ങളും മഴവില്ലും ഉണ്ടായാൽ മിന്നൽ പ്രാദുർഭവിക്കുന്നില്ല. ഭഗവാന്റെ ശാരീരിക വർണ്ണം പുതിയ വർഷകാല മേഘത്തെ പോലെയാണ്. ഇവിടെ അദ്ദേഹത്തെ മേഘത്തോട് ഉപമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശിരസിന് മീതെ ഉള്ള വെൺകൊറ്റ കുടയെ സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. വെൺചാമര വിശറിയുടെ ചലനത്തെ ചന്ദ്രനോടും, അതായത് വെൺചാമരം വീശുന്നത് ചന്ദ്രനോട് ഉപമിച്ചിരിക്കുന്നു. വെൺചാമര വിശറിയുടെ ചലനത്തെ ചന്ദ്രനോടും വർഷത്തെ നക്ഷത്രത്തോടും നക്ഷത്രങ്ങളോടും അദ്ദേഹത്തിന്റെ പീത നിറമാർന്ന ഉടയാടകളെ മിന്നലിനോടും അദ്ദേഹത്തിന്റെ മാരടത്തിലെ മലർമാലകളെ മഴവില്ലിനോടും ഉപമിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഓരോന്നിനോട് ഉപമിച്ചിരിക്കുകയാണ് അല്ലെ. എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? വെൺചാമര വിശറിയുടെ ചലനത്തെ ചന്ദ്രനോട് ഉപമിച്ചു. പുഷ്പവർഷത്തെ, അതായത് എല്ലാവരും പുഷ്പവൃഷ്ടി നടത്തുന്നുണ്ട്. മട്ടുപാവിലിരിക്കുന്ന സ്ത്രീകളും അതുപോലെ ചുറ്റിലും നിൽക്കുന്ന ഭഗവാന്റെ ദ്വാരകാവാസികളായിട്ടുള്ള പുരുഷന്മാരും എല്ലാവരും ഭഗവാന്റെ നേരെ പുഷ്പവൃഷ്ടി നടത്തുന്നുണ്ട്. ആ പുഷ്പങ്ങളെ നക്ഷത്രങ്ങളോട് ഉപമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പീത നിറമാർന്ന ഉടയാളുകളെ മിന്നലിനോട്, അപ്പൊ മഞ്ഞ വസ്ത്രം അല്ലെ, പീത നിറമാർന്ന ഉടയാളുകളെ മിന്നലിനോടും അദ്ദേഹത്തിന്റെ മാറിടത്തിലെ മലർമാലകളെ മഴവില്ലിനോടും ഉപമിച്ചിരിക്കുന്നു. മഴവില്ലിന് 7 നിറമാണ് അല്ലെ. ഇപ്പൊ പല നിറത്തിലുള്ള വനമാലയാണ് ഭഗവാൻ ഇട്ടിട്ടുള്ളത്. ആ മാലയെ മഴവില്ലിനോട് ഉപമിച്ചിരിക്കുന്നു. ആകയാൽ ആകാശത്തിൽ സംഭവിക്കുന്ന ഈ എല്ലാ ഘടകങ്ങളും ഒരേ സമയം ഉണ്ടാവുക അസാധ്യമാകിയാൽ ഉപമകളിലൂടെ അവയെ അനുയോജ്യമാക്കുക സാധ്യമല്ല. അപ്പോ നമുക്ക് ഉപമിക്കാൻ പറ്റില്ല ഭഗവാനെ. ആ ഒരു സൗന്ദര്യം നമുക്കിവിടെ ആ ഉപമയിലൂടെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇതെല്ലാം കൂടെ ഒന്നിച്ച് ആകാശത്തിൽ വരില്ല ഒരിക്കലും. അപ്പൊ അത്രയും എന്താ പറയാ അചിന്യമാണ്, അല്ലെങ്കിൽ ഉപമിക്കാൻ പറ്റാത്ത അത്രയും ബ്യൂട്ടിഫുൾ ആണ് ഭഗവാനെ ആ കാണുന്ന കാഴ്ച, ഭഗവാനെ നമ്മൾ കാണുമ്പോൾ ഉണ്ടാവുന്നത് എന്ന് പറയുന്നു. ഭഗവാന്റെ അചിന്ത്യ ശക്തിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമേ ഈ ക്രമീകരണം സാധ്യമാവുകയുള്ളൂ. ഭഗവാൻ സർവശക്തിമാനാകുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അസാധ്യമായതെന്തും അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തിയാൽ സാധ്യമാക്കാൻ കഴിയും. എന്നാൽ ദ്വാരകാവീഥികളിലൂടെ ഭഗവാൻ സഞ്ചരിക്കുന്ന വേളയിൽ സൃഷ്ടിക്കപ്പെട്ട സ്ഥിതിവിശേഷം മനോഹരവും പ്രകൃതിയായുള്ള പ്രതിഭാസങ്ങളുടെ വിവരണങ്ങൾ ഒഴികെ മറ്റൊന്നിനോടും സാമ്യപ്പെടുത്താൻ കഴിയാത്തതുമായിരുന്നു. അപ്പോ ഭഗവാനെ ദർശിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല അല്ലെ. നമുക്ക് അതിനൊരു ഉപമ പറയാൻ പറ്റുന്നത് ധ്രുവ മഹാരാജാവിന്റെ കഥയാണ്. അതായത് ധ്രുവ മഹാരാജാവ് ഭഗവാനെ തപസ് ചെയ്തിട്ട് 6 മാസത്തെ കഠിന തപസ് കൊണ്ട് പ്രത്യക്ഷപ്പെടുത്തുന്നുണ്ട്. പ്രത്യക്ഷപ്പെടുന്നത് വരെ എന്തായിരുന്നു ധ്രുവ മഹാരാജാവിന്റെ ആഗ്രഹം? എന്റെ അച്ഛനേക്കാൾ വലിയ രാജ്യം വേണം അല്ലെ. അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് അച്ഛനേക്കാൾ വലിയ രാജ്യം വേണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് പോയത് ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോ ഇനി എനിക്ക് ഒന്നും വേണ്ട ഭഗവാനെ എന്ന് പറയാനാണ് ധ്രുവ മഹാരാജാവിന് സാധിച്ചത്. അതുപോലെ ഭഗവാനെ സ്തുതിക്കാൻ തന്നെ ഒന്ന് ശബ്ദം പോലും വരുന്നുണ്ടായില്ല ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോ എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ സ്തുതിക്കാൻ പോലും 5 വയസ്സുകാരനായ ഒരു കുട്ടിക്ക് എത്രയാണ് ജ്ഞാനം ഉണ്ടാവുക? നമ്മൾ കൊഞ്ചി സംസാരിക്കുന്ന പ്രായമാണല്ലേ 5 വയസ്സെന്ന് പറയുമ്പോ.
അപ്പൊ ആ ഒരു കുട്ടിക്ക് ഭഗവാനെ സ്തുതിക്കുന്നത് നമുക്ക് തന്നെ കടുകട്ടി സ്തുതിയാണ് അവിടെ ഭാഗവതത്തിലുള്ളത്. അപ്പൊ അതുപോലെ സ്തുതിക്കാൻ എങ്ങനെ കഴിഞ്ഞു? ഭഗവാന്റെ ശംഖ് ആ കുട്ടിയുടെ നെറ്റിയിൽ ഒന്ന് സ്പർശിച്ചപ്പോഴാണ് ആ കുട്ടിയുടെ നാക്കിലൂടെ അനർഘ നിർഗളം അങ്ങനെ വരികയാണ് ഭഗവാന്റെ സ്തുതികള്. അപ്പൊ അതിനും സാധിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ കൃപ തന്നെ വേണം അല്ലെ? അപ്പൊ ഭഗവാന്റെ കാര്യങ്ങളൊന്നും നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമുക്ക് പ്രത്യേകിച്ച് ഒരു ഉപമ പറയുമ്പോൾ നമുക്ക് അത്ര വലിയൊരു ഇത് വരില്ല അല്ലെ? ആകാശത്തില് നമ്മള് മഴവില്ല് കാണാൻ ഒരു സെക്കൻഡ് ഒക്കെ ആയിരിക്കും കാണാൻ അല്ലെ? അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിന്റെ ബ്യൂട്ടി ഒന്നും അറിയില്ല. അപ്പൊ ഇവിടെ ഭഗവാന്റെ ശരീരത്തിൽ തന്നെ സൂര്യനും ചന്ദ്രനും മഴവില്ലും ഇടിമിന്നലും നക്ഷത്രങ്ങളും എല്ലാം കൂടെ ഒന്നിച്ച് കാണുന്നത് പോലത്തെ ഒരു പ്രഭാപൂരമാണ് ഭഗവാനെ കാണാൻ എന്നാണ് ഇവിടെ പറയുന്നത്. വാസുദേവായ പ്രവിഷ്ടസ്തു ഗൃഹം പിത്രോ പരിഷ്വക്ത സ്വമാതൃഭിഃ ഭവന്തേ ശിരസാ സപ്ത ദേവകീ പ്രമുഖാമുദ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവിഷ്ടസ്തു ഗൃഹം പിത്രോഃ പരിഷ്വക്ത സ്വമാതൃഭിഃ ശിരസാ സപ്ത ദേവകീ പ്രമുഖാമുദാ. പ്രവേശിച്ച ശേഷം തു എന്നാൽ ഗൃഹം ഗൃഹങ്ങൾ, പിത്രോഹോ പിതാവിന്റെ, പരിഷ്വക്ത ആശ്ലേഷിക്കപ്പെട്ടു, സ്വമാതൃഭിഹി അദ്ദേഹത്തിന്റെ സ്വമാതാക്കളാൽ, ഭവന്തേ ഭ്രണാമങ്ങൾ ശിരസ അദ്ദേഹത്തിന്റെ ശിരസ്, സപ്ത 7 ദേവകി ദേവകി പ്രമുഖ നേതൃത്വത്തിലുള്ള മുദ സന്തോഷത്തോടെ. വിവർത്തനം ഭാഗവതം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ചേ. പിതാവിന്റെ ഭവനത്തിൽ പ്രവേശിച്ച ഭഗവാനെ അവിടെ സന്നിഹിതരായിരുന്ന ജനനിമാർ ആശ്ലേഷിക്കുകയും ഭഗവാൻ അവരുടെ പാദങ്ങളിൽ ശിരസ് തൊട്ട് വന്ദിക്കുകയും ചെയ്തു. അമ്മമാരിൽ പ്രമുഖ അദ്ദേഹത്തിന്റെ യഥാർത്ഥ മാതാവായ ദേവകിയായിരുന്നു. ഭഗവാൻ ഇവിടെ ദ്വാരകയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ, വന്നോണ്ടിരിക്കുകയാണ്. വന്ന് ഇവിടെ എല്ലാവരും സന്നിഹിതരായിട്ടുള്ള എല്ലാവരെയും അവരവരുടെ പ്രായത്തിന് അനുസരിച്ച് അതുപോലെ സ്ഥാനത്തിനനുസരിച്ച് ഭഗവാൻ ബഹുമാനിക്കുന്നുണ്ട്. ഭഗവാൻ അവരെ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് അല്ലെ. ചിലരെ ആലിംഗനം ചെയ്തും ചിലരുടെ കാലിൽ പാദത്തിൽ തൊട്ട് നമസ്കരിച്ചും അല്ലെ. അങ്ങനെ ഓരോരുത്തരും അവരവർ അർഹിക്കുന്ന രീതിയിൽ ഭഗവാൻ അവരെയും തിരിച്ചും എന്താ പറയാ അവര് കൊടുക്കുന്ന ആദരവ് സ്വീകരിക്കുന്നുണ്ട് ഭഗവാൻ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ പിതാവിന്റെ ഭവനത്തിൽ പ്രവേശിച്ചു അല്ലെ. അതായത് അച്ഛനാരാണ്? വസുദേവര്. വസുദേവരുടെ വീട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോ ദ്വാരകയിലേക്ക് വന്നിട്ട് ആദ്യം തന്നെ അച്ഛന്റെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ ആരൊക്കെയുള്ളത്? അവിടെയുള്ള ജനനിമാർ ഭഗവാനെ ആശ്ലേഷിക്കുകയും ഭഗവാൻ അവരുടെ പാദങ്ങളിൽ ശിരസ് തൊട്ട് വന്ദിക്കുകയും ചെയ്തപ്പോ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. അമ്മമാരെന്ന് പറയുമ്പോ ആരൊക്കെയാണ് ഈ അമ്മമാര്? അവിടെ പ്രമുഖയായ അമ്മ യഥാർത്ഥ മാതാവായിട്ടുള്ള ദേവകി ആയിരുന്നു എന്ന് പറയുന്നത് അല്ലെ. വസുദേവർക്ക് കുറെ പത്നിമാരുണ്ട് അല്ലെ. ദേവകിയുടെ സഹോദരിമാരും കുറെ പേരുണ്ട്. 8 പേരാണെന്നാണ് എന്റെ ഓർമ്മ. എട്ടാണോ 10 പേരുണ്ട്, ഓർമ്മയില്ല കൃത്യം. അപ്പൊ അത്രയും അവരൊക്കെ എന്താണ്? മാതൃസ്ഥാനീയരാണ് അല്ലെ. ഭഗവാന്റെ മാതാവിന്റെ അതേ സ്ഥാനം, അച്ഛന്റെ ഭാര്യമാരാണ്. അപ്പൊ അവരൊക്കെ മാതൃസ്ഥാനീയരാണ്. അങ്ങനെയുള്ള അമ്മമാരൊക്കെയും ഭഗവാനെ ആശ്ലേഷിക്കുകയും ആ അമ്മമാരെയൊക്കെ ഭഗവാൻ തിരിച്ച് വന്ദിക്കുകയും ചെയ്തു. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവായ വസുദേവർക്ക് പൂർണ്ണമായി വേറിട്ട പ്രത്യേക വസതി ഉണ്ടായിരുന്നു എന്ന് കാണാം. അവിടെ അദ്ദേഹം തന്റെ 18 പത്നിമാരോടൊപ്പം, അത്രയും പത്നിമാരാണ് ഉള്ളത്, അതിൽ ശ്രീകൃഷ്ണ ഭഗവാൻ വസിച്ചിരുന്നു, പത്നിമാരോടൊപ്പം വസിച്ചിരുന്നു. അതിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ യഥാർത്ഥ മാതാവ് ശ്രീമതി ദേവകിയാകുന്നു. അപ്രകാരമായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ എല്ലാ ചിറ്റമ്മമാരും അദ്ദേഹത്തോട് തുല്യ വാത്സല്യമുള്ളവരായിരുന്നു. ഈ വസ്തുത ഇനി വരുന്ന ശ്ലോകത്തിൽ നിന്നും വ്യക്തമാകും. ശ്രീകൃഷ്ണ ഭഗവാനും തന്റെ ചിറ്റമ്മമാരെ സ്വന്തം അമ്മയിൽ നിന്നും വ്യത്യസ്തരായി കണ്ടിരുന്നില്ല. മാത്രവുമല്ല തദവസരത്തിൽ സന്നിഹിതരായിരുന്ന വസുദേവരുടെ എല്ലാ പത്നിമാരെയും അദ്ദേഹം തുല്യ രീതിയിൽ പ്രണമിച്ചു. ശാസ്ത്രങ്ങൾ അനുസരിച്ചും 7 മാതാക്കളുണ്ട്. യഥാർത്ഥ മാതാവ്, ഗുരുപത്നി, ബ്രാഹ്മണ പത്നി, രാജപത്നി, ഗോമാതാവ്, ധാത്രി, ഭൂമിദേവി ഇവരെല്ലാം അമ്മമാരാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ പാരഗ്രാഫിൽ എന്താ ശ്രീ പ്രഭാതം നമുക്ക് പറഞ്ഞു തരുന്നത്? വസുദേവർക്ക് 18 പത്നിമാരുണ്ടായിരുന്നു. അവരെയൊക്കെ ഭഗവാൻ സ്വന്തം അമ്മയെ പോലെ തന്നെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. നമ്മൾ രാമായണത്തിലും ഈ കാഴ്ച കാണുന്നുണ്ട്. ശ്രീരാമൻ സ്വന്തം അമ്മ കൗസല്യ ആണെങ്കിലും സുമിത്രയോടും കൈകേയിയോടും തുല്യ ആദരവ് കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ ഭഗവാൻ നമുക്ക് കാണിച്ചു തരികയാണ് നമ്മൾ എങ്ങനെയാണ് എല്ലാവരെയും
സ്ഥാനം കൊടുത്ത് അംഗീകരിച്ച് അവരെ ബഹുമാനിക്കേണ്ടതെന്ന് ഭഗവാൻ കാണിച്ചു തരികയാണ്. അതുപോലെ ഇവിടെ പ്രഭുവാതിൽ പറയുന്നു നമുക്ക് 7 മാതാവുണ്ട് എന്ന്. 7 മാതാക്കളുണ്ട്. ഈ 7 മാതാക്കളെയും നമ്മള് അമ്മയെ പോലെ തന്നെ ബഹുമാനിക്കേണ്ടതുണ്ട്. ഒന്ന് യഥാർത്ഥ മാതാവ്, അതായത് പ്രസവിച്ച അമ്മ. പിന്നെ ഒന്ന് ഗുരുവിന്റെ പത്നി, ഗുരുപത്നി. ബ്രാഹ്മണ പത്നി, ബ്രാഹ്മണരുടെ പത്നിമാര്. രാജപത്നി, രാജാവിന്റെ ഭാര്യ. ഗോമാതാവ്, പശു. ധാത്രി പറഞ്ഞു കഴിഞ്ഞാല് ചിറ്റമ്മമാര്. അതായത് ഇപ്പൊ ഇവിടെ ഭഗവാന് അമ്മയെ കൂടാതെ വേറെയും ചിറ്റമ്മമാരുണ്ട്. അപ്പൊ അവരെ, അമ്മയുടെ തുല്യ സ്ഥാനത്തിലുള്ളവര്. ഭൂമിദേവി, ഇവരൊക്കെ നമ്മുടെ അമ്മമാരാകുന്നു എന്നാണ് പറയുന്നത്. ശാസ്ത്രങ്ങളുടെ ഈ അനുശാസന പ്രകാരമായാലും പിതാവ് ആത്മീയ ഗുരുക്കളിൽ ഒരാളാകിയാൽ പിതാവിന്റെ പത്നിയായ ചിറ്റമ്മയും അമ്മയെ പോലെ തന്നെയാണ്. പ്രപഞ്ചനാഥനായ ശ്രീകൃഷ്ണ ഭഗവാൻ ചിറ്റമ്മമാരോട് എങ്ങനെ പെരുമാറണമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാനായി ഒരു ഉത്തമ പുത്രന്റെ ഭാഗം അവതരിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ നമുക്ക് വഴി കാണിച്ചു തരാണ് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. ഓം നമോ ഭഗവതേ വാസുദേവായ. താപുത്രമംഗമാരോപ്യ സ്നേഹസ്നുതപയോധരാഃ ഹർഷവിഹ്വലിതാത്മാനഃ ശിശിചുർനേത്ര ജയജലൈഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാപുത്രമാരോപ്യ ഹരേഷ്ണ മാതാജി ചൊല്ലി തരും. അതിന് മുന്നേ കയറി ചൊല്ലുന്ന എന്തിനാ മാതാജിമാരെ? മാതാജി ചൊല്ലി തരുമ്പോ അത് കേട്ടല്ലേ മനസ്സിലാക്കിയല്ലേ നമ്മൾ ചെല്ലേണ്ടുള്ളത്. അവരെല്ലാവരും അതിന് മുന്നേ അങ്ങ് തുടങ്ങും. സ്നേഹസ്തുത വാത്സല്യത്താൽ ഈറനണിഞ്ഞ പയോധരാഹ ഫലങ്ങൾ നിറഞ്ഞു. ആഹ്ലാദം വിഹ്വലിത ആത്മനഃ ആധിക്യത്താൽ ശിശിചുഹു നനച്ചു. നേത്രജൈഹി നേത്രങ്ങളിൽ നിന്ന് ജലൈഹി കണ്ണീർ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിജിലെ പ്രഭുപാദ് കി ജയ്. അവരുടെ പുത്രനെ ആശ്ലേഷിച്ച ശേഷം അമ്മമാർ അദ്ദേഹത്തെ അവരുടെ മടിയിലിരുത്തി പരിശുദ്ധമായ വാത്സല്യത്താൽ അവരുടെ സ്ഥലങ്ങളിൽ നിന്നും പാൽ ചുരന്നു. ആനന്ദ പാരവശ്യത്തിലായ അവരുടെ നയനങ്ങളിൽ നിന്നും പ്രവഹിച്ച അശ്രുക്കൾ ഭഗവാനെ ഈറനണിയിച്ചു. അപ്പോ ഒരു അമ്മയ്ക്കും മകനും തമ്മിലുള്ള ഒരു സ്നേഹവാത്സല്യമാണ് ഈ ശ്ലോകത്തിൽ കാണിക്കുന്നത്. അവരുടെ പുത്രനെ ആശ്ലേഷിച്ച ശേഷം, അതായത് അമ്മമാരൊക്കെയും ഭഗവാനെ ആശ്ലേഷിച്ച ശേഷം അദ്ദേഹത്തെ മടിയിലിരുത്തി. അപ്പൊ എത്ര പ്രായമായാലും അമ്മയ്ക്ക് മക്കളെ മടിയിലിരുത്താം. പരിശുദ്ധമായ വാത്സല്യത്താൽ അവരുടെ സ്ഥലങ്ങളിൽ നിന്നും പാൽ ചുരന്നു. ആനന്ദ പാരവശ്യത്തിലായ അവരുടെ നയനങ്ങളിൽ നിന്നും പ്രവഹിച്ച അശ്രുക്കൾ ഭഗവാനെ ഈറനണിയിച്ചപ്പോ ഒരുപാട് നാള് വിട്ടുനിന്ന മകനെ കണ്ടപ്പോ അമ്മമാരൊക്കെ സന്തോഷാശ്രുക്കൾ വിളിച്ചു. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിജിലെ പ്രഭുപാദ് കി ജയ്. ശ്രീകൃഷ്ണ ഭഗവാൻ വൃന്ദാവനത്തിലായിരുന്നപ്പോൾ ഗോക്കളും അദ്ദേഹത്തോടുള്ള വാത്സല്യത്താൽ പാൽ ചുരത്തുമായിരുന്നു. തന്നോട് വാത്സല്യം കാണിക്കുന്ന എല്ലാ ജീവികളിൽ നിന്നും അദ്ദേഹം പാൽ നുകർന്നു. അങ്ങനെ ഇരിക്കെ മുമ്പേ സ്വന്തം അമ്മയ്ക്ക് സമാനരായ ചിറ്റമ്മമാരെ കുറിച്ച് എന്ത് പറയുവാനാണ്? ഇപ്പോ ഇവിടെ ഭഗവാനെ കാണുമ്പോ ഗോമാതാക്കള് അല്ലെ, ഗോമാതാവും നമ്മുടെ അമ്മയ്ക്ക് തുല്യാണെന്ന് ഇവിടെ പറഞ്ഞു അല്ലെ. അങ്ങനെയുള്ള ഗോമാതാക്കളും പാൽ ചുരത്തുമായിരുന്നു. അങ്ങനെ അവരുടെ പാല് പോലും ഭഗവാൻ പോയി കുടിക്കുമായിരുന്നു. ഇത് കണ്ടിട്ടുണ്ടാവും എല്ലാവരും അല്ലെ. ഭഗവാൻ പശുവിന്റെ അകിടിൽ പോയി പാല് കുടിക്കുന്ന പിക്ചർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള പാല് പോലും ഭഗവാൻ കുടിക്കും. അപ്പൊ പിന്നെ ചിറ്റമ്മമാരുടെ കാര്യം പറയാനുണ്ടോ എന്നാണ് പറയുന്നത്. അപ്പൊ അവരോടും അത്ര തന്നെ വാത്സല്യം, സ്നേഹം ഭഗവാൻ ഉണ്ടായിരുന്നു. അവർക്ക് ഇങ്ങോട്ട് വാത്സല്യവും ഭഗവാനോട് വാത്സല്യം ഉണ്ടായിരുന്നു, ഭഗവാൻ അങ്ങോട്ട് സ്നേഹം ഉണ്ടായിരുന്നു അവരോടൊക്കെയും. അമ്മമാർക്ക് തുല്യം അവരെ സ്നേഹിച്ചിരുന്നു ഭഗവാൻ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद। हरि हरि बोल। सर्वं श्री कृष्णार्पणमस्तु। कृष्ण माताजी प्रणाम माताजी। कृष्ण माताजी।